ഈ വർഷത്തെ ക്ഷീരവികസന വകുപ്പിൻ്റെ ക്ഷീരസഹകാരി അവാർഡും നമുക്കാണ് കിട്ടിയിരിക്കുന്നത്. മിൽമയുടെ എല്ലാവിധ ആനുകൂല്യങ്ങളും നമുക്ക് തരാറുണ്ട്. പശുക്കളുടെ അസുഖങ്ങൾ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം. ആ പശുവിന് അന്നേരം തന്നെ അതിനുള്ള പ്രതിവിധി ചെയ്യുക എന്നുള്ളതാണ് ഒരു ഫാം അല്ലെങ്കിൽ ഒരു മൃഗസംരക്ഷണ മേഖലയിലെ ഏറ്റവും വലിയ വിജയം. പുതിയതായിട്ട് ഒരാൾ ഫാം തുടങ്ങുമ്പം ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇപ്പം പുറത്തുനിന്ന് പശുക്കൾ മേടിക്കുന്നില്ല, ഞങ്ങളുടെ കിടാക്കൾ തന്നെയാണ് ചെറുത്. ഡയറി മേഖല നഷ്ടത്തിലാണെന്നൊക്കെ ഒരു കാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെയും കാരണം ഇതുകൊണ്ടാണ്. ഞങ്ങൾ ഈ മേഖലയിൽ നല്ല രീതിയിലാണ് പോകുന്നത്. നമുക്ക് എൻ്റെ പേര് ബിജു. കോട്ടയം ജില്ലയിലെ കുറവലങ്ങാട് എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഒരു 12 വർഷം മുമ്പ് ആണ് അത് തുടങ്ങിയത്. അന്ന് 2 പശുവിൽ തുടങ്ങി. ഇപ്പം 55 കറവ പശുക്കളും 30 കിടാക്കളും ഉണ്ട്. ചെനക്കിടാക്കളും അല്ലാത്ത കിടാക്കളുമായിട്ടുണ്ട്. ഞങ്ങളിതിനു മുമ്പ് ആട് ഫാമായിരുന്നു. ഒരു 3 വർഷം ആട് ഫാം നടത്തിയിരുന്നു. അതിൽ എല്ലാം ഒഴിവാക്കിയതിന് ശേഷമാണ് ഡയറി മേഖലയിലോട്ട് വന്നത്. ഈ 2 പശുവിൽ നിന്ന് തുടങ്ങി അത് ഓരോ വർഷവും കയറ്റിയാണ് ഇപ്പോൾ ഇത്ര നിലയിൽ വന്നേക്കുന്നത്. ഞാൻ വിദേശത്തായിരുന്നു. അവിടുന്ന് തിരിച്ച് വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുക എന്നുള്ളൊരു കണക്കൂട്ടലിലാണ് ഈ മേഖലയിലോട്ട് വന്നത്. ഇതിന് എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ പശുക്കളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ പശുക്കളെ കറന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു പശുക്കളോടുള്ളൊരു ആഗ്രഹവും അതിനുള്ള സ്നേഹവും എൻ്റെ മനസ്സിൽ പണ്ട് ചെറുപ്പം മുതലേ ഉള്ളതാണ്. ഇപ്പം ഞങ്ങൾക്ക് 6 2 8 പണിക്കാരുണ്ട്. പശുവിൻ്റെ പണി ചെയ്യാനും തീറ്റ വെട്ടാനും ഒക്കെ ആയിട്ട് എല്ലാവരും ഫാമിലിയായിട്ടാണ്. പശുവിൻ്റെ പണികൾ ചെയ്യുന്നത്, ഫാമിലെ പണി ചെയ്യുന്നത് നേപ്പാൾ സ്വദേശികളാണ്. അവരൊരു ഫാമിലിയായിട്ടാണ്. ബാക്കി പൈനാപ്പിളിൻ്റെ വെട്ടുന്നത് ജാർഖണ്ഡുകാരാണ്. അവരും ചേട്ടനും അനിയനും ഒക്കെയാണ്. 2019 മിൽമയുടെ കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ല ഫാമിൻ്റെ അവാർഡ് കിട്ടിയായിരുന്നു. 2020 മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കോട്ടയം ജില്ലയിലെ ഏറ്റവും അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ ക്ഷീരവികസന വകുപ്പിൻ്റെ ക്ഷീരസഹകാരി അവാർഡും നമുക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ 3 വർഷങ്ങൾ അടുപ്പിച്ച് 3 വർഷമായിട്ട് ഓരോ വകുപ്പിൻ്റെയും അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിവിടെ കൊടുക്കുന്നത് പൈനാപ്പിളിൻ്റെ തണ്ടാണ് പശുക്കൾക്ക് കൊടുക്കുന്നത്. KSൻ്റെ സുപ്രീമും പ്രോ മിൽക്കിൻ്റെ കാൽസ്യവും അവരുടെ തന്നെ ഫീഡ് പീസ്റ്റും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം നിലവിൽ 55 കറവ പശുക്കളും 30 കിടാരികളുമാണ് ഉള്ളത്. കിടാക്കളും കിടാരികളുമായിട്ടാണ് ഉള്ളത്. അതിൽ 15 എണ്ണം ചെന പിടിച്ച കിടാക്കളും ബാക്കി അതിന് ബാലൻസ് ആയിട്ടുള്ളതാണുള്ളത്. ഞങ്ങളിവിടെ KLE ബോർഡിൻ്റെ സെമനാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ കുരുനാട് സൊസൈറ്റി തന്നെ ഒരു ഇൻസിമിനേറ്ററുണ്ട്. അദ്ദേഹമാണ് വന്ന് കുത്തിവെക്കുന്നത്. രാവിലെ 5 മണിക്ക് വന്ന് കുത്തിവെക്കും. ഏകദേശം ഒരു 90% പശുക്കൾക്കും ചെന പിടിക്കുന്നുണ്ട്. യാതൊരു പ്രശ്നങ്ങളും ഇവിടെ ഇപ്പം നിലവിലില്ല. ഒരു 4-5 വർഷമായിട്ട് ബ്രീഡ് കുറഞ്ഞ ക്രോസ് പശുക്കളിലോട്ടാണ് ഇപ്പം തിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് KLE ബോർഡിൻ്റെ സെമൻ കുത്തിവെക്കുന്നതും നല്ല കിടാക്കളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഞങ്ങൾ കിടാക്കളുണ്ടായാൽ ആദ്യത്തെ 2 മാസം മണ്ണിൽ കെട്ടും. അപ്പോൾ അവിടെ പാല് കറന്ന് അവർക്ക് ബക്കറ്റിലാണ് പാല് കൊടുക്കുന്നത്. 2-3 മാസം മണ്ണിൽ കടത്തിയിട്ട് അതിന് ശേഷം അടുത്ത സെക്ഷനിലോട്ട് വരും. തീറ്റ തിന്നാറാകുമ്പോൾ വേറൊരു സെക്ഷനിലോട്ട് വരും. അവിടെ നിന്ന് കിടാക്കളെ മൂക്ക് കുത്തുന്ന പ്രായമാകുമ്പോൾ അടുത്ത സെക്ഷനിൽ കൊണ്ടിലും. അതിനുശേഷം ഞങ്ങൾ കുത്തിവെച്ച കിടാക്കളെ ഇവിടെ ഈ ഭാഗത്ത് കുത്തിവെച്ച് ചെന പിടിച്ച കിടാക്കളെ ഈ ഭാഗത്തായിട്ട് കൊണ്ടുവരും. അതിന് ഇവിടുന്ന് പ്രസവിച്ചാണ് കൂട്ടിലോട്ട് കയറ്റുന്നത്. ഇവിടുന്ന് പ്രസവിച്ച് കൂട്ടിലോട്ട് കയറ്റുമ്പോൾ പഴയ പശുക്കളെ ഞങ്ങൾ മാറ്റും. കറവൊക്കെ തീർന്ന പശുക്കളെയും പ്രായം ചെന്ന പശുക്കളെ ഒഴിവാക്കും. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇപ്പം പുറത്തുനിന്ന് പശുക്കൾ മേടിക്കുന്നില്ല, ഞങ്ങളുടെ കിടാക്കൾ തന്നെയാണ് ചെറുത്. ഒരു 7 വർഷമായിട്ട് ഇവിടുത്തെ കിടാക്കൾ മാത്രമേ ഉള്ളൂ. വളരെ അപൂർവമായിട്ട് മാത്രമേ പശുക്കളെ പുറത്തുനിന്ന് വാങ്ങിക്കാറുള്ളൂ. പാലിൻ്റെ അളവ് കുറയും എന്ന് തോന്നുമ്പോൾ മാത്രമേ പശുവിനെ പുറത്തുനിന്ന് മേടിക്കുകയുള്ളൂ. രാവിലെ ഞങ്ങളിവിടെ 3 മണിക്കാണ് ഫാം സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 മണിക്ക് അവർ തേച്ച് ചാണകം അടിച്ച് പശുവിനെ കുളിപ്പിച്ച് 4:30 കറവ തുടങ്ങുന്നത്. ഞങ്ങൾക്കിവിടെ കുരുനാട് സൊസൈറ്റിയിൽ രാവിലെ 8 മണി വരെ പാലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു 8 മണിയാകുമ്പോൾ പാലവിടെ എത്തിച്ചാൽ മതി. വൈകുന്നേരം 4:30 വരെ സമയമുണ്ട് പാല് കൊടുക്കാൻ. അപ്പോൾ വൈകുന്നേരത്തെ പാല് 2:15 കറവ തുടങ്ങുള്ളൂ. അത് 4:30 പാല് കൊടുത്താൽ മതി. അപ്പോൾ അതിനൊരു അകലം സൃഷ്ടിച്ചാണ് ഞങ്ങൾ കറവ രണ്ട് സമയത്തെയും കറവ നടത്തുന്നത്. രാവിലെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ 4:30 ഞങ്ങൾ കാലിത്തീറ്റ കൊടുക്കും. കാലിത്തീറ്റ KSൻ്റെ സുപ്രീമാണ് കൊടുക്കുന്നത്. കറവ ഇല്ലാത്ത പശുക്കൾക്കും കിടാക്കൾക്കും KSൻ്റെ ഡീലക്സും കൊടുക്കും. അതിന് ശേഷം ആ സമയത്ത് തന്നെ കറവ നടക്കും. കറവയ്ക്ക് ശേഷം 6:7 മണിയോടുകൂടി പൈനാപ്പിളിൻ്റെ തണ്ട് അരിഞ്ഞത് കൊടുക്കും. അത് കഴിഞ്ഞാൽ കൂട് ഒന്നും കൂടെ ചാണകം വാരി കൂട് കഴുകി വൃത്തിയാക്കി ഫാനും ഇട്ട് പിന്നെ പശുക്കൾക്ക് വിശ്രമിക്കാനുള്ള സമയമാണ്.
പിന്നീട് ഉച്ചയ്ക്ക് വരുന്നത് 1 മണിക്കാണ് പിന്നെ കൂട്ടിൽ കയറുന്നത്. എന്നിട്ട് 1 മണിക്ക് ചാണകം വടിച്ച് കുളിപ്പിച്ച് 2 കറവ തുടങ്ങും. ആ 2 മണിക്ക് ഞങ്ങൾ കാലിത്തീറ്റ കൊടുക്കും, എല്ലാ പശുക്കൾക്കും കാലിത്തീറ്റ കൊടുക്കും. അതിനുശേഷം 4:15 പൈനാപ്പിളിൻ്റെ തണ്ട് കൊടുക്കും. പൈനാപ്പിൾ തണ്ട് കൊടുത്ത് അത് തിന്ന് തീരുന്നതോടുകൂടി ചാണകവും വലിച്ച് കൂടുമെല്ലാം ഒന്നുകൂടെ വൃത്തിയാക്കി കഴുകി ഇടും. അത് കഴിഞ്ഞാൽ പിന്നെ ഫാമിൽ പണികൾ തീരുകയാണ്. പിന്നെ ഇടയ്ക്ക് ഒരു 6:30 ഒന്നും കൂടെ ചാണകം വലിച്ചു വെക്കും. അതാണ് ഒരു ദിവസത്തെ പണികൾ നടക്കുന്നത്. വർഷം ഒരു 80 ലോഡ് ചാണകം ഉണ്ടാകും ചെറിയ വണ്ടിക്ക്. അപ്പോൾ ഞങ്ങൾ കൂടുതലും ലോഡായിട്ട് കൊടുക്കും. ബാക്കി വരുന്നത് ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ചാക്കിൻ്റെ അകത്ത് നിറയ്ക്കും. ചാക്കിൻ്റെ അകത്ത് നിറച്ച് ഒരു ചാക്കിന് 200 രൂപ നിരക്കിൽ ചാക്കിൽ നിറച്ച് കൊടുക്കും. അത് നമ്മുടെ വണ്ടിയിൽ എത്തിച്ചു കൊടുക്കും. വണ്ടിക്കൂലി ഇല്ലാതെ 200 രൂപയ്ക്ക് എത്തിച്ചു കൊടുക്കും. ഇവിടുത്തെ കറവ ഞങ്ങൾ പൂർണ്ണമായും കൈക്കറവയാണ്. ഞങ്ങളെ നേപ്പാൾ സ്വദേശികളാണ് ഇവിടുത്തെ കറവക്കാർ. അവർ നല്ല കൈക്കറവക്കാരായതുകൊണ്ട് കൈകൊണ്ടാണ് കറക്കുന്നത്. മുഴുവൻ പശുക്കളെയും കൈകൊണ്ടാണ് കറക്കുന്നത്. ഞങ്ങൾക്കിവിടെ ഒരു ദിവസം 550-നും 565-നും ഇടയ്ക്കാണ് പാല് കിട്ടുന്നത്. ഈ പാല് മുഴുവൻ സൊസൈറ്റിയിലാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്കൊരു രാവിലെ 30 റീഡിങ്, 2 ഫാറ്റ് അല്ലെ 3 ഫാറ്റ് ഉണ്ട്. വൈകുന്നേരം 29 റീഡിങ്, 5-2, 5-1 ഫാറ്റുണ്ട്. ഞങ്ങൾക്ക് രാവിലത്തെ പാലിൻ്റെ ഒരു 39-ഉം വൈകുന്നേരം 41-ഉം കിട്ടുന്നുണ്ട്. രാവിലെ ഞങ്ങൾക്കൊരു 340 ലിറ്റർ പാലും വൈകുന്നേരം 210 അല്ലെ 200 ലിറ്റർ പാലാണ്, 220 ലിറ്റർ പാലാണ് കിട്ടുന്നത്. ഞങ്ങൾ ഈ മേഖലയിൽ നല്ല രീതിയിലാണ് പോകുന്നത്. നമുക്ക് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സഹായമുണ്ട്, ക്ഷീരവികസന വകുപ്പിൻ്റെ സഹായമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോഴ മൃഗാശുപത്രിയിലെ ഡോക്ടർക്ക് അസൗകര്യമുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ താമസിക്കുന്ന മരങ്ങാട്ടുപള്ളിയിലെ മൃഗഡോക്ടറെ ജോജി ഡോക്ടറെ വിളിച്ചാൽ ഏത് സമയത്തും എത്തും. അതുപോലെ തന്നെ ക്ഷീരവികസന വകുപ്പിൽ നിന്നുള്ള എല്ലാവിധ സഹകരണവുമുണ്ട്. മിൽമയുടെ എല്ലാവിധ ആനുകൂല്യങ്ങളും നമുക്ക് തരാറുണ്ട്. റബ്ബർ മാറ്റുകൾ, ചാപ്പ് കട്ടറിനുള്ള ആനുകൂല്യങ്ങൾ ഇതൊക്കെ കിട്ടാറുണ്ട്. 10 പശുവിൻ്റെ ഒരു യൂണിറ്റ് കിട്ടിയിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച മേടിച്ചുകൊണ്ട് വരണം. അപ്പോൾ അതിനുള്ള ഒരു ഷെഡിൻ്റെ പണി നടക്കുകയാണ്. അടുത്ത ഒരു വർഷം കൊണ്ട് ഞങ്ങൾ അടുത്ത ഒരു 6 മാസത്തിനുള്ളിൽ 50 പശുവിൻ്റെയും കൂടി ഒരു ഷെഡൂടെ പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി ഒരു 6 മാസത്തിനുള്ളിൽ തീർത്ത് അതിൻ്റെ അകത്ത് പശുവിനെ കയറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. ടോട്ടൽ ഒരു 100 കറവ പശുക്കളെ 100 ആക്കുക എന്നുള്ളതാണ്. ഈ ഒരു വർഷത്തിനുള്ളിൽ 100 കറവ പശുക്കളെ ആക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. പുതിയതായിട്ട് ഒരാൾ ഫാം തുടങ്ങുമ്പം ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറുതായിട്ട് തുടങ്ങുക. 1-2 പശുവിൽ നിന്നേ തുടങ്ങാവുള്ളൂ. അല്ലാതെ പലരും പറയുന്നത് കേട്ട് പെട്ടെന്നൊരു വലിയ ഷെഡെല്ലാം പണിത് കൂടുതൽ പശുക്കളെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അതിനെക്കുറിച്ച് ഒരു പരാജയമാണ് കൂടുതലായിട്ട് വരുന്നത്. നമ്മൾ കുറേശ്ശെ പശുക്കളെ മേടിച്ച് അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷമേ ഈ മേഖലയിലോട്ട് വരാവുള്ളൂ. ആദ്യമേ ചെയ്യേണ്ടത് ഒരു പശുവിനെ കൊണ്ടുവരിക, അതിനെ കറക്കാൻ പഠിക്കണം. അതിന് ഒരു പണിക്കാരില്ലെങ്കിൽ 1 പശു, 2 പശു, 10 പശു വരെ പണിക്കാരെ ആശ്രയിക്കാതെ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ പണിക്കാരെ ആശ്രയിച്ചാൽ ഈ ഒരു മേഖല നഷ്ടത്തിലോട്ട് വരും. അങ്ങനെയാണ് കൂടുതലും വരും ഈ ഡയറി മേഖല നഷ്ടത്തിലാണെന്നൊക്കെ ഒരു കാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെയും കാരണം ഇതുകൊണ്ടാണ്. നല്ല ആരോഗ്യമുള്ള പശുവിനെ ആയിരിക്കണം മേടിക്കുന്നത്. അതുപോലെ തീറ്റയോട് ആർത്തിയുള്ള, എന്തേറെ തീറ്റ കൊടുത്താൽ ആർത്തിയോടെ തിന്നുന്ന പശുക്കളിൽ പാലുൽപാദനം കൂടുകയുള്ളൂ. അപ്പോൾ ആർത്തിയുള്ള പശുക്കളെയാണ് മേടിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ പശുക്കളുടെ അസുഖങ്ങൾ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം. ഒരു ഫാമിൽ രാവിലെ വന്ന് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ പശുവിൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ അതിനെന്ത് അസുഖം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ അങ്ങനെ പഠിച്ചാലുള്ള ഈ മേഖല മുന്നോട്ട് പോകുക. ഇപ്പോൾ ഒരു അകിടുവീക്കം ഉണ്ടായി, ആ പശുവിന് അന്നേരം തന്നെ അതിനുള്ള പ്രതിവിധി ചെയ്യുക എന്നുള്ളതാണ് ഒരു ഫാം അല്ലെങ്കിൽ ഒരു മൃഗസംരക്ഷണ മേഖലയിലെ ഏറ്റവും വലിയ വിജയം. അസുഖങ്ങളുണ്ടാകാം, പനിയുണ്ടാകാം, അകിടുവീക്കം ഉണ്ടാകാം, വയറ് സ്തംഭനമുണ്ടാകാം, ദഹനക്കേടുണ്ടാകാം. അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് അന്നേരം തന്നെ ഓൺ ദ സ്പോട്ടിൽ മരുന്ന് ചെയ്യുക എന്നാണ് ഇതിൻ്റെ അകത്തെ വിജയം. അപ്പോൾ കർഷകൻ കുറേയൊക്കെ തന്നെത്താനെ ഇതിനുള്ള ചികിത്സയും പഠിച്ചിരിക്കണം. എൻ്റെ ഭാര്യ നേഴ്സാണ്. മോള് +2 കഴിഞ്ഞപ്പോൾ നീറ്റിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. മോൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എല്ലാവരും തന്നെ ഇതിൻ്റെ അകത്ത് നല്ല ആക്റ്റീവായിട്ട് നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ തന്നെയാണെങ്കിലും ഇതെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചോളും. ഞാനിപ്പം വെളിയിൽ പോവുക, എവിടെയെങ്കിലൊക്കെ പോവുക അല്ലെങ്കിൽ അതെല്ലാ കാര്യങ്ങളും ഭാര്യയും മക്കളൊക്കെ ശ്രദ്ധിച്ചോളും. അവരും ഇതിൻ്റെ അകത്ത് മുഴുവൻ നേരം ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. പശുവിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ കുറച്ച് താറാവിനെ വളർത്തുന്നുണ്ട്, മുട്ടക്കോഴിയെ വളർത്തുന്നുണ്ട്, മീനുമുണ്ട്. അത് അധികമായല്ലോ തുടങ്ങിയിട്ട്. ഏകദേശം ഒരു വർഷമേ ആയുള്ളൂ ഈ മേഖലയിലോട്ട് വന്നിട്ട്. മുട്ടയാണെങ്കിലും താറാവിൻ്റെയും കോഴിയുടെയും മുട്ട അന്നന്ന് ഇവിടുന്ന് ചിലവായി പോകുന്നുണ്ട്. നല്ലൊരു കുളമുണ്ട്, ഒരിക്കലും പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും. അതൊരു മാർച്ച് മാസം വരെ ഞങ്ങളുടെ കുളത്തിൻ്റെ മുകളിൽ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വരെ ആ ഉറവയുണ്ട്.
നല്ല ഉറവയുണ്ട്. അപ്പം വെള്ളത്തിന് ദൗർലഭ്യമില്ല. പിന്നെ എൻ്റെ പറമ്പിൽ തന്നെ ഒരു 3 കുഴൽക്കിണറും വേറെ 2 കിണറും ഞാൻ കുത്തിയിട്ടുണ്ട്. ഒരു 100 പശു വന്നാലും വെള്ളത്തിന് യാതൊരു കുഴപ്പവും ഇല്ലാത്തതാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊരു 100 പശു ആക്കാമെന്നുള്ള പ്ലാനിലോട്ട് വന്നേക്കുന്നത്.